കിണറും പൈപ്പും റോഡുമാണോ ഇന്നും ഈ തോന്നക്കൽ പഞ്ചായത്തിനെ അലട്ടുന്ന പ്രശ്നം? അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ വോട്ടുകൾ ശ്രീമതി സ്വപ്നയ്ക്കോ അല്ലെങ്കിൽ അനുപമ ചേച്ചിക്കോ നൽകി അവരെ വിജയിപ്പിക്കുക. കാരണം ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് തീർക്കാവുന്ന ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളല്ല എനിക്ക് ഈ തോന്നക്കൽ പഞ്ചായത്തിന് വേണ്ടി ചെയ്യാനുള്ളത്. പ്രസംഗിക്കാനൊക്കെ പഠിച്ചോ? പ്രസംഗമൊക്കെ ഓൾഡ് പരിപാടിയിലേ ചെയ്യും. നമ്മൾ പുതിയത് പിടിക്കും. ഗോപന്റെ കളി ഉണ്ടല്ലോ, കാണാൻ പോണോ? ചേച്ചി നോക്കിക്കോ. ഇന്നും അച്ഛന്റെ അമ്മയുടെ ഹോട്ട്സ്പോട്ടിനുള്ളിൽ തങ്ങളുടെ സർഗാത്മകതയെ തളച്ചിടുന്ന യുവതീവാക്കളുടെ നാടാണിത്. അവർക്ക് വേണ്ടി ഒരു വൻ ഡാറ്റ ധമാക്ക. കുറഞ്ഞ ചെലവിൽ കൂടുതൽ പവർ. കിണറും പൈപ്പും